സെക്കുലർ സാറ്റർഡേയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ശനിയാഴ്ച നമ്മൾ ചർച്ച ചെയ്യുന്നത് കേരളത്തിലെ യുക്തിവാദ പ്രസ്ഥാനത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന തീവ്രമായ വലതുപക്ഷവൽക്കരണത്തെ സംബന്ധിച്ചാണ്. തീവ്രമായ വലതുപക്ഷ നിലപാട് എന്ന് പറയുമ്പോൾ അങ്ങേയറ്റം വംശീയവാദപരമായ നിലപാടുകളിൽ നിന്ന് ഹിന്ദുത്വത്തിൻ്റെ രാഷ്ട്രീയ അജണ്ടക്കാവശ്യമായ രീതിയിലുള്ള യുക്തി ഉൽപ്പാദിപ്പിക്കുകയാണ്, വിചാരങ്ങൾ പങ്കിടുകയാണ് കേരളത്തിലെ യുക്തിവാദി പ്രസ്ഥാനത്തിൻ്റെ നവധാര എന്ന നിലക്ക് സാമൂഹ്യ മാധ്യമങ്ങളിൽ സജീവമായിരിക്കുന്ന ഒരു വിഭാഗം. ഇത് ഒരു സോഷ്യൽ ഡാർവിനിസത്തിലേക്കുള്ള വളരെ അപമാനകരമായ പരിണാമമാണ്, പതനമാണ്. ഇത് സംബന്ധമായി കഴിഞ്ഞ കുറേ കാലമായി കേരളത്തിലെ ഭൗതികവാദപരമായ ഒരാശയ മണ്ഡലത്തിൽ, പ്രത്യേകിച്ച് ഇടതുപക്ഷ രാഷ്ട്രീയ മണ്ഡലത്തിൽ പ്രവർത്തിക്കുന്ന പലരും വലിയ ആശങ്കകൾ പങ്കിടുന്നുണ്ട്. കേരളത്തിലെ യുക്തിവാദി പ്രസ്ഥാനം, അതുമായിട്ട് വളരെയേറെ ആത്മബന്ധമുള്ള ഒരു തലമുറയിൽപ്പെട്ടവരാണ് ഞങ്ങളൊക്കെ. യുക്തിവാദി പ്രസ്ഥാനത്തിൻ്റെ കേവല യുക്തിവാദപരമായ നിലപാടുകളോട് വിമർശനമുണ്ടാകുമ്പോഴും സമൂഹത്തിൽ ശാസ്ത്രബോധവും യുക്തിചിന്തയും, അത് ഒരാധുനിക സാമൂഹ്യ നിർമ്മിതിയുടെ മുന്നുപാധിയായി കണ്ടവരായിരുന്നു യുക്തിവാദി നേതൃത്വത്തിലെ പല ബൗദ്ധികരും. കേരളത്തിലെ യുക്തിവാദ പ്രസ്ഥാനത്തിൻ്റെ നേതാക്കൾ അവർ ഇടതുപക്ഷ രാഷ്ട്രീയവുമായി വളരെ അടുപ്പം പുലർത്തിയവരുമായിരുന്നു. വലതുപക്ഷ രാഷ്ട്രീയത്തെ, പ്രത്യേകിച്ച് ബൂർഷ ആശയവാദ നിലപാടുകളെ അതിശക്തമായി വിമർശിച്ചവരായിരുന്നു അവരെല്ലാം. എന്നാൽ ഇപ്പോൾ സംഭവിക്കുന്ന എന്താണ്? യുക്തിവാദത്തെ തീവ്ര വലതുപക്ഷത്തിനും മതരാഷ്ട്രവാദത്തിനും ആവശ്യമായ പ്രത്യയശാസ്ത്ര നിർമ്മിതിക്കുള്ള പ്രഭാഷണ കലയാക്കി ഈ നവനാസ്തികർ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അവരിൽ പലരും ഹിന്ദുത്വത്തിന് വേണ്ടി തിളക്കുന്ന വാചകമടിക്കാരാണെന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ടത്. അത്തരം പ്രൊഫസർമാരെക്കുറിച്ച് നേരത്തെ തന്നെ സഖാവ് ലെനിൻ സൂചിപ്പിച്ചിട്ടുണ്ട്. നമുക്ക് യുക്തിവാദി പ്രസ്ഥാനത്തിന് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ വിപരീയത്തിൻ്റെ രാഷ്ട്രീയ പ്രത്യയശാസ്ത്രത്തെ, അതിൻ്റെ അവലംബമായിരിക്കും, അതിൻ്റെ അടിസ്ഥാനമായിരിക്കുന്ന രാഷ്ട്രീയ പ്രത്യയശാസ്ത്രത്തെ വിശകലനം ചെയ്തുകൊണ്ട് മാത്രമേ ഭൗതികവാദപരവും മാനവികവുമായ ആശയങ്ങളിൽ ആകൃഷ്ടരാവുന്ന യുവതയെ, നമ്മുടെ സമൂഹത്തിലെ പുതുതലമുറയെ വഴിതെറ്റിക്കുന്ന ഇത്തരം വലതുപക്ഷ പ്രൊഫസർമാരെ തുറന്നു കാണിക്കാനാവും. പ്രകൃതിയെയും സമൂഹത്തെയും ഭൗതികവാദപരമായ വീക്ഷണത്തിൽ നിന്ന് സമീപിക്കുന്നു എന്ന വ്യാജേനയാണ് ഈ കൂട്ടർ അങ്ങേയറ്റം പ്രതിലോമപരമായ നിലപാടുകൾ പ്രചരിപ്പിക്കുന്നത്. ഇത്തരം ശുഷ്കപണ്ഡിതരായിട്ടുള്ള പ്രൊഫസർമാരെക്കുറിച്ച് മാർസും ലെനിനുമൊക്കെ നേരത്തെ തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട്. അവർ ജീവിച്ചിരുന്ന ചരിത്രകാലഘട്ടത്തിൽ ഇത്തരം പ്രവണതകളെ അവർ വിശകലനം ചെയ്തിട്ടുണ്ട്. ഫയർബാഗിനെക്കുറിച്ചുള്ള തിസീസിൽ മാർസും ഭൗതികവാദവും അനുഭവമാത്രവാദ വിമർശനം എന്ന കൃതിയിൽ ലെനിനും ഇത്തരക്കാരുടെ ശുഷ്കപാണ്ഡിത്യത്തിൻ്റെ അനന്തമായ കുസൃതികളെ തൂത്തെറിഞ്ഞ് ശരിയായ ഭൗതികവാദ ദർശനത്തിലേക്ക് എത്തേണ്ടതിനെക്കുറിച്ച് വിശദീകരിക്കുന്നുണ്ട്. ഇവിടെ ഹിന്ദുത്വ രാഷ്ട്രീയത്തെ പിന്തുണക്കുന്ന അങ്ങേയറ്റം അശ്ലീലകരമായ പ്രചാരകന്മാർ എന്ന നിലക്കാണ് എസൻസ് ഗ്ലോബൽ, ഫ്രീ തിങ്കേഴ്സ് ഇങ്ങനെയൊക്കെയുള്ള പേരുകളിൽ നമ്മുടെ ഭൗതിക മണ്ഡലങ്ങളിൽ, ഭൗതിക ജീവിതത്തിൽ വിദ്വേഷം പടർത്തുന്ന ഒരു നവനാസ്തിക ഗ്രൂപ്പ് രംഗപ്രവേശം ചെയ്തിരിക്കുന്നത്. കടുത്ത മുസ്ലിം വിരോധവും കമ്മ്യൂണിസ്റ്റ് വിരുദ്ധതയും
സംവരണമടക്കമുള്ള ഭരണഘടനയുടെ സാമൂഹ്യനീതി തത്വങ്ങളോടുള്ള അസഹിഷ്ണുതയുമാണ് ഈ നവനാസ്തികരുടെ ഒരു പ്രത്യയശാസ്ത്രമായി നിൽക്കുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം മതവിമർശനമെന്നത് പ്രധാനമായും ഇസ്ലാം വിമർശനവും അത് RSS യുക്തിയിൽ നിന്ന് വിചാരധാരയുടെ യുക്തിയിൽ നിന്നുള്ള ഇസ്ലാമോഫോബിയ പടർത്തലുമാണ് എന്നാണ് നമുക്ക് അവരുടെ പ്രഭാഷണങ്ങളൊക്കെ നോക്കുമ്പോൾ കാണാൻ കഴിയുന്നത്. ചരിത്രത്തെയും മാനവികതയും നിരാകരിക്കുന്ന ലളിതയുക്തികളിലൂടെ വിപണി വ്യവസ്ഥയെ സാധൂകരിക്കുന്ന സമീപനമാണ് ഈ രവിചന്ദ്രനെപ്പോലുള്ള നവനാസ്തിക അവതാരങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒന്ന് വിശദമായി പറഞ്ഞാൽ, സംഘപരിവാർ അജണ്ടക്കാവശ്യമായ രീതിയിൽ ലളിതോക്തികളിലൂടെയും വ്യാജോക്തികളിലൂടെയും തീവ്രമായൊരു വലതുപക്ഷവൽക്കരണമാണ് നമ്മുടെ ചിന്തയുടെയും സംസ്കാരത്തിൻ്റെയും മണ്ഡലത്തിൽ ഇത്തരം നവനാസ്തികർ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് നോക്കാം RSS നിലപാട്, RSS യുക്തിയുമായി അവർ എത്രത്തോളം പൊരുത്തപ്പെടുന്നുവെന്ന്. കാശ്മീരിൻ്റെ പ്രത്യേക പദവി എടുത്തുകളയൽ, ഏകീകൃത സിവിൽ കോഡ് തുടങ്ങിയ RSS അജണ്ടക്കാവശ്യമായ യുക്തി നിർമ്മിതിയിലൂടെ പ്രൊജക്റ്റ് ഹിന്ദുത്വയുടെ ഒരു കൊട്ടേഷൻ വർക്കാണ്, കൊട്ടേഷൻ പ്രചരണമാണ് ഇവർ നിർവഹിക്കുന്നത്. പ്രൊജക്റ്റ് ഹിന്ദുത്വ എന്ന് പറയുന്ന ഇന്ത്യയുടെ സമ്പദ്ഘടനയുടെയും സാമൂഹ്യത്തിൻ്റെ എല്ലാ മണ്ഡലങ്ങളെയും മതവൽക്കരിച്ച് ഹൈന്ദവ രാഷ്ട്ര നിർമ്മാണത്തിന് വേണ്ടിയുള്ള ഒരു ഓറിയന്റലിസ്റ്റ് പ്രൊജക്റ്റാണ്. കാശ്മീരിന് പ്രത്യേക പദവി നൽകിയിരുന്ന ഭരണഘടനയിലെ 370-ാം വകുപ്പ്, അതുപോലെ തന്നെ ഭരണഘടനയിലെ ന്യൂനപക്ഷ പരിരക്ഷാ വ്യവസ്ഥകൾ, ഇതെല്ലാം എടുത്തുകളയണമെന്നാണ് RSS-കാരെ പോലെ തന്നെ രവിചന്ദ്രനും സംഘവും ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്, പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയുടെ ചരിത്രപരവും സാമൂഹികവുമായ യാഥാർത്ഥ്യങ്ങളെ കാണാതെ കേവല യുക്തിയിൽ നിന്ന് അവർ ചോദിക്കുന്നത് എന്തിനാ ചില പ്രത്യേക സംസ്ഥാനങ്ങൾക്ക് വിഭാഗങ്ങൾക്കും പ്രത്യേക അവകാശങ്ങൾ? അതേ ഏകീകൃത സിവിൽ കോഡിൻ്റെ കാര്യത്തിൽ അവരെടുക്കുന്ന നിലപാടുകൾ, കാശ്മീരിൻ്റെ കാര്യത്തിൽ മാത്രമാണ് അവർ ഊന്നുന്നത്, കാരണം കാശ്മീർ ഇന്ത്യയിലെ ഏക മുസ്ലിം ഭൂരിപക്ഷ സംസ്ഥാനമായിരുന്നല്ലോ. എന്നാൽ ഭരണഘടനയുടെ 370-ാം വകുപ്പിന് ചുവടെ 371A തൊട്ടുള്ള വകുപ്പുകൾ നാഗാലാൻഡ് തൊട്ടുള്ള വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾക്ക് പ്രത്യേക പദവി നൽകുന്നത്, അതിനെക്കുറിച്ച് അവർ നിശബ്ദരാണ്. RSS-കാരെ പോലെ അവർ മൗനം പാലിക്കുകയാണ്. ഭരണഘടനയുടെ നിർദ്ദേശക തത്വങ്ങളിൽ ഏകീകൃത സിവിൽ കോഡ് പറയുന്നുണ്ടല്ലോ എന്നാണ് അവർ പറയുന്നത്. എന്നാൽ ഈ യുക്തി ചിന്തകർ നിർദ്ദേശ തത്വങ്ങളിൽ പറയുന്ന മിനിമം കൂലി അടക്കമുള്ള കാര്യങ്ങൾ സ്വാതന്ത്ര്യം കിട്ടി 75 വർഷം കഴിഞ്ഞിട്ടും നടപ്പാക്കാത്തതിനെക്കുറിച്ച് ഒരക്ഷരം മിണ്ടുന്നില്ല. അവരുടെ സ്വതന്ത്ര ചിന്തയെ അത് അലട്ടുന്നില്ല, അവർക്കതിൽ ഉത്കണ്ഠയില്ല. അപ്പോൾ ഇവർ ഏകീകൃത സിവിൽ കോഡിനെക്കുറിച്ചും ഭരണഘടനയുടെ ന്യൂനപക്ഷ പരിരക്ഷാ വ്യവസ്ഥകളെക്കുറിച്ചും സംവരണമടക്കമുള്ള സാമൂഹ്യ നേതൃത്വങ്ങളെക്കുറിച്ചും വലിയ രീതിയിൽ പ്രചരണം നടത്തുന്നത് മറ്റൊന്നുകൊണ്ടുമല്ല, അവർ ഹിന്ദുത്വ അജണ്ടയിൽ കിടന്ന് കളിക്കുകയാണ്. ഹിന്ദുത്വത്തിൻ്റെ അജണ്ടയിൽ, ഹിന്ദുത്വത്തിന് വേണ്ടി തിളക്കുന്ന കേവല യുക്തിവാദികളാണ് ഇവരെന്നതാണ് പ്രശ്നം. ഇവർ കേവലമായ യുക്തികളിലൂടെ സംഖ്യകളുടെ രാഷ്ട്രീയ അജണ്ടക്കാവശ്യമായ സമ്മതി, കൺസെൻറ്റ് നിർമ്മിക്കുകയാണ്. അതായത് സത്യാനന്തര കാലത്തെ സ്വതന്ത്ര ചിന്ത യുടെ പേരിലുള്ള സംഘപരിവാർ സേവയാണിവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സത്യാനന്തര കാലമെന്ന് പറയുന്നത് വാക്കുകളിൽ നിന്ന് അർത്ഥവും ചിന്തകളിൽ നിന്ന് യുക്തിയും ചോർത്തിക്കളയുന്ന കാലമാണ്. ഇവിടെ അതാണ് സംഭവിക്കുന്നത്. ഭരണഘടനയുടെ പരിരക്ഷാ വ്യവസ്ഥകളുടെ അടിസ്ഥാനമായിരിക്കുന്ന ഇന്ത്യൻ സാമൂഹ്യ യാഥാർത്ഥ്യങ്ങളെ കാണാതെ കേവല യുക്തിയിൽ നിന്ന് അവർ ഭരണഘടനയുടെ ഏകീകൃത സിവിൽ കോഡിനെക്കുറിച്ച്, ആ പ്രത്യേക അവകാശങ്ങളെ സംബന്ധിച്ച എല്ലാ കാര്യങ്ങളിലും അതിൻ്റെ അർത്ഥത്തെ നഷ്ടപ്പെടുത്തിക്കൊണ്ട് ഹിന്ദുത്വത്തിനാവശ്യമായ യുക്തി, ഹിന്ദുത്വത്തിനാവശ്യമായ നിലപാടുകൾ നിർമ്മിച്ചു കൊടുക്കുകയാണ്. ഇത് മൂലധനത്തിൻ്റെ, സാമ്രാജ്യത്വത്തിൻ്റെ നവ അധിനിവേശത്തിനാവശ്യമായ തരത്തിൽ സാർവദേശീയ തലത്തിൽ തന്നെ വളർന്നു വരുന്ന നവയാഥാസ്ഥിതികയും ന്യൂ കൺസർവേറ്റീവ്സുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു
വലതുപക്ഷ പ്രസ്ഥാനമാണ് ഇവിടെ ഇത്തരക്കാർ നേതൃത്വം കൊടുക്കുന്ന എസൻസ് ഗ്ലോബൽ പോലുള്ള സംഘടനകൾ. ഇതിന് ഫാസിസവുമായി ചേർന്ന് നിൽക്കാനാണ് പ്രത്യയശാസ്ത്രപരമായി വിധി. ഹിറ്റ്ലറുടെ ആദർശ പുരുഷന്മാരായിരുന്ന നീഷയുടെയും ഹൈഡഗറുടെയൊക്കെ ചിന്താപദ്ധതികളെ തന്നെയാണ് ഈ നവനാസ്തികരും പിൻപറ്റുന്നത്. ഇന്ത്യൻ ഫാസിസ്റ്റുകളുടെ ആചാര്യനായ സവർക്കർ ഒരു നാസ്തികനായിരുന്നു. അദ്ദേഹം ലണ്ടനിൽ കഴിയുന്ന കാലത്ത് അദ്ദേഹം നാസ്തിക പ്രസ്ഥാനവുമായി ഗ്രൂപ്പുകളുമായി ബന്ധപ്പെട്ട ആളാണ്. പ്രമാണം അപരമത വംശവിരോധത്തിൽ അധിഷ്ഠിതമായ പ്രത്യയശാസ്ത്രമാണ്. സവർക്കറെപ്പോലെ രവിചന്ദ്രനും വംശീയമായ നിലപാടുകളിൽ നിന്നുകൊണ്ട് മുസ്ലിം വിരുദ്ധത പടർത്താനാണ് അദ്ദേഹത്തിൻ്റെ ചെറുസംഘങ്ങളെ ഉപയോഗിച്ച് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങേയറ്റം വിദ്വേഷ പ്രചാരണമാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിൽ RSS മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും ആഭ്യന്തര വിപത്തുകളായിട്ടാണ് കാണുന്നത്. അത് ഗോൾവാൾക്കറുടെ വിചാരധാര ഒരു മടിയുമില്ലാതെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. അവരുടെ RSSന്റെ ഹിന്ദുത്വത്തിൻ്റെ പ്രത്യയശാസ്ത്ര വിചാരം ആവശ്യപ്പെടുന്ന തരത്തിലാണ് നവനാസ്തികർ സങ്കുചിത ദേശീയ വികാരങ്ങളെ ആളിക്കത്തിക്കാനും വംശാധിഷ്ഠിതമോ മതാധിഷ്ഠിതമോ ആയ ന്യൂനപക്ഷ വിഭാഗങ്ങളെ അപകടകരകാരികളായി മുദ്രയടിക്കുന്ന പ്രചരണങ്ങളിൽ മുഴുകിയിരിക്കുന്നത്. അത് നിരന്തരം നടത്തിക്കൊണ്ടിരിക്കുന്നത് അതിന് അവർക്ക് യാതൊരു മടിയുമില്ല. ഇപ്പോൾ രവിചന്ദ്രൻ ഇവരുടെ ഒരു അവതാരമാണല്ലോ. രവിചന്ദ്രൻ അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനൽ അഭിമുഖങ്ങൾ അദ്ദേഹം പറയുന്ന എന്താണ്? അഭിമുഖകാര അദ്ദേഹത്തോട് കേരളത്തിൽ പേടിക്കേണ്ടത് ഭീഷണമായിട്ടുള്ളത് ആരാണെന്ന് ചോദിക്കുമ്പോൾ മുസ്ലിങ്ങളും കമ്മ്യൂണിസ്റ്റുകാരും, അക്കാര്യത്തിൽ അദ്ദേഹത്തിന് യാതൊരു മടിയുമില്ല. BJP പേടിക്കേണ്ടതില്ലേ എന്ന് അഭിമുഖകാരെ ആവർത്തിച്ച് അദ്ദേഹത്തോട് ചോദിക്കുമ്പോൾ എന്താണ്? ഇല്ല എന്ന് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഉത്തരം. അപ്പോൾ വേറെ സൈദ്ധാന്തിക വിശദീകരണങ്ങളൊന്നും ആവശ്യമില്ലാതെ വളരെ പ്രത്യക്ഷമായി സംഘപരിവാർ അനുകൂല രാഷ്ട്രീയ അജണ്ടയിൽ കളിക്കുകയാണ് രവിചന്ദ്രനെപ്പോലുള്ള ആളുകൾ. സാമൂഹ്യനീതിയോടും സോഷ്യലിസത്തോടും ശത്രുത വളർത്തുകയെന്ന ഫാസിസ്റ്റ് തന്ത്രമാണ് നവനാസ്തികർ അവരുടെ പ്രഭാഷണങ്ങളിലൂടെ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്നത്. കമ്മ്യൂണിസത്തെ നാലാമതമായി മുദ്രകുത്തി ഭൗതികവാദ ചിന്തകളെ ആകെ കേവല യുക്തിയിൽ അവതരിപ്പിക്കുന്ന അബദ്ധകരമായ ഫാസിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിന് സഹായം ചെയ്യുന്ന നിലപാടുകളാണ് അവർ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. കമ്മ്യൂണിസത്തെയും സോഷ്യലിസത്തെയൊക്കെ അതിശയിപ്പിക്കുന്ന എല്ലാ പുരോഗമന ആശയങ്ങളോടും അവജ്ഞ വളർത്തുന്ന അത്തരത്തിലുള്ള പ്രചാരണമാണവർ യുക്തിവാദ പ്രചാരണത്തിൻ്റെ പേരിൽ കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ജനങ്ങളുടെ സമത്വാഭിലാഷങ്ങളെയും സ്വാതന്ത്ര്യവാഞ്ചകളെയും പരിഹസിക്കുകയും മുതലാളിത്തം മൂലധന വ്യവസ്ഥ അതിനെയൊക്കെ ആദർശവൽക്കരിക്കുകയും ചെയ്യുന്ന കുട്ടിഫുക്കയാമമാരാണിവർ. ചരിത്രത്തിൻ്റെ അന്ത്യം പ്രഖ്യാപിച്ച അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെൻറ്റിലെ ഉദ്യോഗസ്ഥനായ പണ്ഡിതനാണ് ദ എൻഡിസം. ചരിത്രത്തിൻ്റെ അന്ത്യം പ്രഖ്യാപിച്ച ആളാണ് ഫുക്കയാമ. ആ ഫുക്കയാമമാരുടെ ചെറു രൂപങ്ങളാണ് ഇവിടെ നവനാസ്തികർ എന്ന പേരിൽ നമ്മുടെ സാമൂഹ്യ മാധ്യമങ്ങളിൽ കമ്മ്യൂണിസത്തിനെതിരായിട്ട് മതന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ട് സാമൂഹ്യനീതി സമത്വ ആശയങ്ങൾക്കെതിരായിട്ട് നിരന്തരമായി പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്ന ആളുകൾ. ചരിത്രം മുതലാളിത്തത്തോടുകൂടി അവസാനിച്ചു. അതിനപ്പുറം മനുഷ്യരാശിക്ക് അഭിമതമായ മറ്റൊരു വ്യവസ്ഥയുമില്ലെന്ന ചരിത്രദർശനമാണ് ഈ നവനാസ്തികർ അവരുടെ യാന്ത്രിക ഭൗതികവാദ നിലപാടുകൾ കൊണ്ട് എടുക്കുന്നത്. അതിഭൗതികവാദം എന്ന് പറയുന്നത് സമൂഹത്തിൻ്റെ പ്രകൃതിയുടെ അനിവാര്യതകളെ മാറ്റാൻ കഴിയില്ലെന്ന് വിശ്വസിക്കുന്ന യാന്ത്രിക ഭൗതികവാദമാണ്. അപ്പോൾ കേവല ഭൗതികവാദത്തിൻ്റെ ഉപകരണാത്മക യുക്തിയിൽ നിന്നും ചരിത്രത്തെയും മനുഷ്യരാശിയുടെ വർത്തമാനത്തെയും ഭാവിയെയും സമീപിക്കുന്നവർ ഭൗതികവാദ വീക്ഷണങ്ങളെ തന്നെ നിരാകരിച്ചുകൊണ്ട് ചരിത്രം അവസാനിച്ചു, മുതലാളിത്ത വിപണി വ്യവസ്ഥയുടെ സാധൂകരണ സിദ്ധാന്തങ്ങൾ എന്ന നിലക്ക് അവർ തങ്ങളുടെ യുക്തിവാദ നിലപാടുകൾ പ്രചരിപ്പിക്കുന്നു. അത് അങ്ങേയറ്റ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധമായ ഒരു പ്രത്യയശാസ്ത്ര പ്രവർത്തനമായി പ്രതിലോമ പ്രവർത്തനമായി മാറുന്നു. പ്രകൃതിയുടെയും സമൂഹത്തിൻ്റെയും പരിണാമ പ്രക്രിയയെ നിഷേധിക്കുന്ന അതിഭൗതികവാദ നിലപാടുകളാണ് ഇവർ. ആശയവാദികളെപ്പോലെ തന്നെ യുക്തിവാദത്തിൻ്റെ പേരിൽ നവനാസ്തികർ എന്ന പേരിൽ പ്രചരിപ്പിക്കുന്നത് ഇവരതിൽ വീണ് കിടക്കുകയാണ്. പ്രകൃതി എന്ന പോലെ സമൂഹവും നിരന്തര പരിവർത്തന പ്രക്രിയയ്ക്ക് വിധേയമാണെന്ന അനിഷേധ്യമായ സത്യത്തെ
അജ്ഞതയിൽ നിർത്തിക്കൊണ്ടാണ് ഈ നവനാസ്തികർ മുതലാളിത്തം ചരിത്രത്തിൻ്റെ അന്ത്യഘട്ടമാണ് എന്ന് വെറുതെ ഇങ്ങനെ പിറുപിറുത്തുകൊണ്ടിരിക്കുന്നത്. നവഫൈനാൻസ് മൂലധനത്തിൻ്റെയും കോർപ്പറേറ്റ് താല്പര്യങ്ങളുടെയും അധിനിവേശ യുക്തിയിലാണ് ഈ നവനാസ്തികരും ചിന്തിക്കുന്നത് എന്നതാണ് പ്രശ്നം. 1990s ആരംഭിച്ച ആഗോളവൽക്കരണ നയങ്ങളുടെ വലിയ സ്തുതി പാഠകരാണ് ഈ സംഘം. അവരുടെ യൂട്യൂബ് പ്രഭാഷണങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും. സ്വകാര്യവൽക്കരണ ഉദാരവൽക്കരണ നയം ലോകത്തെ, ഈ ഭൂമിയെ അസന്തുലിതത്വങ്ങളുടെ വിളഭൂമിയാക്കിയിരിക്കുന്നു. കടുത്ത ദാരിദ്ര്യവൽക്കരണമല്ലാതെ മറ്റൊന്നും ആഗോളവൽക്കരണമുണ്ടാക്കിയിട്ടില്ല. അത് മഹാഭൂരിപക്ഷത്തെയും ദരിദ്രവൽക്കരിച്ചൊരു ചെറുന്യൂനപക്ഷത്തെ ഈ ഭൂമുഖത്ത് ശതകോടീശ്വരന്മാരാക്കി എന്നല്ലാതെ ദാരിദ്ര്യം സാമൂഹ്യ ജീവിതത്തിൻ്റെ എല്ലാ മണ്ഡലങ്ങളിലും അടിച്ചേൽപ്പിക്കുകയാണ് ചെയ്തത്. ഇതാണ് ആഗോളവൽക്കരണത്തിൻ്റെ നിയോലിബറൽ പരിഷ്കാരങ്ങളുടെ ഫലം. എന്നാൽ ഇതൊന്നും കാണാതെ ഈ വിപണി ആരാധകർ, ഈ നവ വിപണി ആരാധകർ, അവർ എന്താണ് ആഗോളവൽക്കരണത്തെ സ്തുതിച്ചുകൊണ്ടിരിക്കുക. ഇവരെ സംബന്ധിച്ചിടത്തോളം ദൈവത്തിന് മരണം സംഭവിച്ചെങ്കിലും വിപണി വ്യവസ്ഥയിലും അതിമാനുഷരിലും പുത്തൻ ദൈവത്തെ കണ്ടെത്തുന്ന നാസ്തികതയാണ് ഇവരുടേത്. ഒരുതരം അമേരിക്കനിസമാണ് ഈ നിയോഫാസത്തിൻ്റെ പ്രത്യയശാസ്ത്രമായിരിക്കുന്നത്. അത് ചോംസ്കിയെപ്പോലുള്ള ആളുകൾ വിശകലനം ചെയ്യുന്നുണ്ട്. നവനാസ്തികരെയും നയിക്കുന്നത് വൈയക്തിക ഉടമസ്ഥതയുമായി ബന്ധപ്പെട്ട എല്ലാ സാമൂഹ്യപരതയും നിഷേധിക്കുന്ന വ്യക്തിവാദമാണ്. അതാണ് നമ്മൾ കാണേണ്ടത്. വൈയക്തികത ഉടമസ്ഥതയെ, സ്വകാര്യ സ്വത്തുടമസ്ഥതയെ ആദർശവൽക്കരിക്കുന്ന നിലപാടുകളാണ് മിൽട്ടൺ ഫ്രീഡ്മാനെ പോലെ, ഫെഡറിക് വോൺ ഹാക്കിനെ പോലെ ഉള്ള നിയോലിബറൽ ബുദ്ധിജീവികളുടെ സിദ്ധാന്തങ്ങളാണ് ഇവരെ നയിക്കുന്നത്. സ്വകാര്യ മൂലധനത്തിൻ്റെ വാണിജ്യ വ്യവസായ താല്പര്യങ്ങളെ സംരക്ഷിക്കുന്നതും പ്രകീർത്തിക്കുന്നതുമായ ഒരു തരം ധാർമ്മിക ബോധം ചോംസ്കി അത് വിശദീകരിക്കുന്നുണ്ട്. അതാണ് ഈ വ്യക്തിവാദത്തിൻ്റെ അന്തർചോദനയായി നിലകൊള്ളുന്നത്. മൂലധനത്തിൻ്റെ അതിജീവന അധിനിവേശ താല്പര്യങ്ങളെ ശരിവെക്കുന്ന ശുദ്ധ പ്രയോജനവാദപരമായ ഒരു യുക്തിയിലാണ് നിയോഫാസിസം അതിൻ്റെ ആശയ പരിസരത്തെ രൂപപ്പെടുത്തുന്നത്, നിർമ്മിച്ചെടുക്കുന്നത്. ഒരു തരം പ്രാഗ്മാറ്റിസം, പ്രയോജനവാദത്തിലധിഷ്ഠിതമായ യുക്തിയിൽ നിന്ന് സ്വകാര്യ സ്വത്തിനെയും മത്സരത്തെയും വിപണിയെയും മഹത്വവൽക്കരിക്കുകയാണ് നവനാസ്തികരും നവയാഥാസ്ഥികരും ഒന്നിച്ചു ചേർന്ന് സ്വതന്ത്ര സമൂഹത്തിൻ്റെയും സ്വതന്ത്ര ഇന്ദ്രയുടെയും പ്രചാരകന്മാർ എന്ന വ്യാജേനെ ഈ നവനാസ്തികർ നിയോലിബറൽ മൂലധനത്തിനാവശ്യമായ അതിൻ്റെ അധിനിവേശ പ്രക്രിയയ്ക്കും വാഴ്ചയ്ക്കും അതിൻ്റെ ഹെജിമണിക്കും ആവശ്യമായ ചോദ്യം ചെയ്യാനാവാത്ത യുക്തിരാഹിത്യമാണ് യുക്തിചിന്തയുടെ മറവിൽ സൃഷ്ടിച്ചെടുക്കുന്നത്. ലുക്കാച്ചിനെ പോലുള്ള ആളുകൾ വിശകലനം ചെയ്യുന്നത് പോലെ ഒരു തരം യുക്തിയുടെ തകർക്ക, ഡിസ്ട്രക്ഷൻ ഓഫ് റീസൺ ആണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേവല യുക്തിവാദത്തിലൂടെ. മുതലാളിത്തം അതിൻ്റെ ആരംഭകാലത്ത് ചരിത്രത്തിലേക്ക് കൊണ്ടുവന്ന മഹാദർശനമാണ് വ്യക്തി സ്വാതന്ത്ര്യവും സ്വതന്ത്ര ഇന്ത്യയും. മധ്യകാല മതപൗരോഹിത്യവും ഫ്യൂഡൽ അധികാര ശക്തികളുമായി ഏറ്റുമുട്ടിയാണ് ലിബറൽ ചിന്തയുടെ, വ്യക്തി സ്വാതന്ത്ര്യത്തിൻ്റെ മൂല്യങ്ങൾ ബൂർഷാ വിപ്ലവങ്ങളുടെ ആദർശങ്ങളായി ചരിത്രത്തിലേക്ക് കടന്നു വരുന്നത്. വ്യക്തികളും വ്യക്തിത്വങ്ങളും മുതലാളിത്ത സ്വാതന്ത്ര്യ സങ്കല്പങ്ങളിലെ മഹത്വവൽക്കരിക്കപ്പെട്ട ലിബറൽ സിദ്ധാന്തങ്ങളായിട്ടാണ് പരിഗണിക്കപ്പെടുന്നത്. ജന്മം നൽകിയ കുലം, വംശം, മതം, ഭാഷ, പ്രദേശം, ഇതിനെല്ലാം അപ്പുറം തുല്യനും സ്വതന്ത്രനുമായ വ്യക്തിയെക്കുറിച്ചുള്ള സിവിക് പൗരത്വ സങ്കല്പങ്ങളാണ് മുതലാളിത്തം അതിൻ്റെ ആദർശാത്മകതയായി അവതരിപ്പിച്ചത്. എന്നാൽ നവമുതലാളിത്തം വ്യക്തിയെ അതിൻ്റെ സവിശേഷതയുടെ അതിസൂക്ഷ്മതയിലേക്ക് സീമിതപ്പെടുത്തുകയാണ്, ലിമിറ്റ് ചെയ്തെടുക്കുകയാണ്. വ്യക്തി പൗരൻ എന്ന നിലയിൽ നിന്ന് മാറി
ഹിന്ദുവോ മുസ്ലിമോ ഒക്കെയായി വെട്ടി ചുരുക്കുന്ന, വ്യക്തിയെ വെട്ടിച്ചുരുക്കുന്ന ഒരു സ്വത്വരാഷ്ട്രീയവാദപരമായ ദർശനമാണ് നിയോ ലിബറലിസത്തിന്, നിയോ മുതലാളിത്തത്തിന് ഉള്ളത്. മുതലാളിത്തം അതിൻ്റെ പ്രഭവകാലത്ത് എതിർത്ത് തോൽപ്പിക്കാൻ നോക്കിയ എല്ലാ ജീർണശക്തികളുമായി മുതലാളിത്തം സന്ധി ചെയ്യുന്നു. ഈ ഒരു മുതലാളിത്തത്തിന് സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്ന വിപരീയത്തെ, അത് ഉൽപ്പാദിപ്പിക്കുന്ന വളരെ യാഥാസ്ഥിതികവും വ്യവസ്ഥാവിതവുമായ സിദ്ധാന്തങ്ങളുടെ ഭാഗമായിട്ട് വേണം യുക്തിവാദ പ്രസ്ഥാനത്തിന് സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്ന സ്വതന്ത്ര ചിന്തകരുടെ മേലങ്കിയിട്ട് ആളുകൾക്ക് സംഭവിച്ചു കൊണ്ടിരിക്കുന്ന ഈ വംശീയവാദത്തിലേക്കുള്ള പതനത്തെ, അപജയത്തെ നമ്മൾ മനസ്സിലാക്കുന്നത്. മനുഷ്യരുടെ യഥാർത്ഥ ജീവിതമാണ്, ഭൗതിക പ്രക്രിയയാണ് എല്ലാ ദർശനങ്ങളുടെയും അടിസ്ഥാനം. അതാണ് മാർസ് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത്. ഉൽപ്പാദന പ്രത്യുൽപാദന ബന്ധങ്ങളാണ് ഓരോ ചരിത്ര കാലഘട്ടത്തെയും നിർണ്ണയിക്കുന്നത്. അതിൻ്റെ പ്രത്യയശാസ്ത്ര താല്പര്യങ്ങളെയാണ് സമൂഹത്തിലെ വ്യത്യസ്ത ആശയധാരകൾ, പ്രത്യയശാസ്ത്രങ്ങൾ പ്രതിഫലിപ്പിക്കുന്നത്. ഫ്രഞ്ച് വിപ്ലവത്തോടെ ഉദയം ചെയ്ത ബൂർഷാ ഭരണകൂട പ്രത്യയശാസ്ത്രത്തെ നിരാകരിക്കുന്ന തത്വചിന്ത, ആ തത്വചിന്തയുടെ അല്ലെങ്കിൽ ഹെഗലിൻ ഉൾപ്പെടെയുള്ള ആളുകൾ മുന്നോട്ട് വെച്ച തത്വചിന്തയുടെ വിമർശനത്തിലാണ് മാർസ് ആധുനിക തൊഴിലാളി വർഗത്തിൻ്റെ, ചരിത്രത്തിലെ ഏറ്റവും വിപ്ലവകാരിയായ ഒരു വർഗത്തിൻ്റെ ചിന്താപദ്ധതി, ദർശനം എന്ന നിലക്ക് മാർസിസം വികസിപ്പിച്ചത്. ഹെഗലിൻ്റെ ആശയവാദത്തെയും ഫെയർബാഗിൻ്റെ ഭൗതികവാദത്തിൻ്റെയും ദൗർബല്യങ്ങളെയും വിമർശന വിധേയമാക്കിക്കൊണ്ടാണ്, ഹെഗലിനെയും ഫെയർബാഗിനെയും വിമർശന വിധേയമാക്കിക്കൊണ്ടാണ് അതിൻ്റെ ചിന്താപരമായ ദർശനപരമായ ദൗർബല്യങ്ങൾ, പരിമിതികൾ പരിശോധിച്ചുകൊണ്ടാണ് മാർസ് വൈരുദ്ധ്യാത്മക ഭൗതികവാദം മുന്നോട്ട് വെക്കുന്നത്, തൊഴിലാളി തത്വചിന്തയ്ക്ക് രൂപം നൽകുന്നത്. ഇവിടെ യാന്ത്രിക ഭൗതികവാദി, ഭൗതികവാദികൾ അങ്ങേയറ്റം പിന്തിരിപ്പനായ വലതുപക്ഷവാദപരമായ നിലപാടുകളിലേക്ക് അതപ്പതിക്കുകയാണ്. അതിൻ്റെ പ്രതിഫലനമാണ് ഈ നവനാസ്തിക പ്രസ്ഥാനം, എസൻസ് ഗ്ലോബൽ പോലുള്ള സംഘടനകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന അപകടകരമായ വലതുപക്ഷ സേവ എന്ന് നമുക്ക് തിരിച്ചറിയണം. ഇപ്പോൾ ഇവിടെ നമുക്ക് നിർത്താം. അടുത്ത ശനിയാഴ്ച ഇതിൻ്റെ തുടർച്ചയായതിൻ്റെ ഐഡിയോളജിക്കലായ പ്രത്യയശാസ്ത്രപരമായ അടിസ്ഥാനങ്ങൾ നമുക്ക് പരിശോധിക്കാം.